ഒരു ജീവശരീരം, ഒരു ജൈവ വ്യവസ്ഥ അതിനെ ആരോഗ്യത്തോടെ നിലനിൽക്കണമെങ്കിൽ, അതിലെ ജീവൻ എന്ന് പറഞ്ഞ പ്രതിഭാസം തുടർന്നു പോകണമെങ്കിൽ അതിനനുകൂലമായിട്ടുള്ള ചില സാഹചര്യങ്ങൾ ആവശ്യമുണ്ട്. ഉയർന്ന മാനസിക ശാരീരികാരോഗ്യവും സ്വാതന്ത്ര്യവും ആനന്ദവും സർഗാത്മകമായ ജീവിതവും യാഥാർത്ഥ്യമാക്കാനുള്ള ഒരു ജീവിതശാസ്ത്രവും കലയുമാണ് ഹൈജീനിക്സ് ലൈഫ്. രോഗദുരിതങ്ങളില്ലാത്ത, രോഗഭയമില്ലാത്ത, ഭാരിച്ച ചികിത്സാ ചെലവുകളില്ലാത്ത സർഗാത്മകമായ ആരോഗ്യ ജീവിതം യാഥാർത്ഥ്യമാക്കുവാൻ, ഈ സന്തുലനവും കാര്യക്ഷമതയും മെച്ചപ്പെടുത്താനും നിലനിർത്താനും നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള 8 ആരോഗ്യ തത്വങ്ങളാണ് ഹൈജീനിക്സ് ലൈഫ് ക്യാമ്പുകളിൽ പരിശീലിപ്പിക്കപ്പെടുന്നത്. ഹായ്, ഞാൻ സ്വരൂപ് നരേന്ദ്രൻ, ഹൈജീനിക്സ് ലൈഫ് എന്ന സംഘടനയുടെ ഡയറക്ടറാണ്. 100 ട്രില്യൺ കോശങ്ങൾ ചേർന്ന മനുഷ്യ ശരീരം എന്ന ജൈവ വ്യവസ്ഥ അനുകൂലമായ സാഹചര്യത്തിൽ ആരോഗ്യത്തോടെ നിലനിൽക്കാൻ സ്വയം പര്യാപ്തമാണ്. ഹൈജീനിക്സ് അനുശാസിക്കുന്ന ജീവിത രീതിയിലൂടെ ശരീരത്തിന്റെ ആരോഗ്യ നിലവാരമനുസരിച്ച് ജീവിതശൈലീ രോഗങ്ങളെ പ്രതിരോധിക്കാനും നിയന്ത്രിക്കാനും ശമിപ്പിക്കാനും സാധിക്കുന്നു. ഓരോ കോശങ്ങളുടെയും പോഷണം, കോശങ്ങളിലെ ഉപാപചയ പ്രക്രിയകൾ, വിഷമാലിന്യങ്ങളുടെ വിസർജനം എന്നിവ സന്തുലിതമായും കാര്യക്ഷമമായും നടപ്പിലാക്കപ്പെടുമ്പോൾ ശരീരം ആരോഗ്യസ്ഥിതിയിൽ നിലനിൽക്കുന്നു. ഇതിനുവേണ്ട സാഹചര്യമൊരുക്കാനുള്ള ജീവിതശൈലിയാണ് ഹൈജീനിക്സ് ലൈഫ് വിശദീകരിക്കുന്നത്. ജീവശാസ്ത്രപരമായ അനുകൂലനങ്ങൾക്ക് വിരുദ്ധമായി ജീവിക്കുന്നതിൻ്റെ ഫലമാണ് രോഗങ്ങളെന്നും ആരോഗ്യത്തോടെ നിലനിൽക്കാനും രോഗങ്ങൾ ശമിപ്പിക്കാനും അടിസ്ഥാനപരമായി വേണ്ടത് ജീവശാസ്ത്രപരമായ അനുകൂലനങ്ങൾക്കനുസരിച്ച് ജീവിക്കുക എന്നതാണെന്നും ഹൈജീനിക്സ് അനുശാസിക്കുന്നു. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധവും ആരോഗ്യത്തിൻ്റെ ജീവശാസ്ത്ര നിയമങ്ങളും ബോധ്യമാകുമ്പോൾ ആരോഗ്യത്തെക്കുറിച്ചുള്ള സമഗ്രമായ വീക്ഷണം ഉടലെടുക്കുന്നു. ശരിതെറ്റുകൾ തിരിച്ചറിയാനുള്ള ഉൾക്കാഴ്ചകൾ സ്വായത്തമാകുന്നു. ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ദിശ വ്യക്തമാകുന്നു. നാം അറിയാതെ നമ്മിൽ ഒരു പരിവർത്തനം നടക്കും.